ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവർ സ്വന്തം കുട്ടികളെ കൊല്ലുകയും ചെയ്ത സ്ത്രീകളാണ്. സുബ്ഹാനല്ലാഹ്. കൊലപാതകം പല രൂപത്തിലും നടക്കുന്നുണ്ട്. അതിന്റെ പുതിയ പുതിയ വേർഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞ് തുടക്ക സമയത്ത് തന്നെ ഗർഭിണിയായി എന്ന് അറിയുമ്പോൾ വേണ്ട വേണ്ട, എന്റെ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞിന്റെ ആവശ്യമില്ല, അത് എന്റെ കൂട്ടുകാരികൾ അറിഞ്ഞാൽ, എന്റെ കുടുംബക്കാരറിഞ്ഞാൽ അതെനിക്കൊരു പേര് ദോഷമാണ്, എനിക്കതൊരു മോശമാണ്, അത് നാണക്കേടാണ്. നീ എന്താ ഇത്ര പെട്ടെന്ന് ഗർഭിണിയായത് എന്ന് ആളുകൾ ചോദിക്കുമെന്ന് പേടിച്ചിട്ട് സുബ്ഹാനല്ലാഹ്, ഗർഭത്തിന്റെ അതേ വയറ്റിന്റെ ഉള്ളിൽ വളരുന്ന പ്രിയപ്പെട്ട കുഞ്ഞിനെ വയറ്റിന്റെ ഉള്ളിൽ വെച്ച് കശാപ്പ് ചെയ്യുന്നവരില്ലേ, നഊദു ബില്ലാഹ്. ആ ദുരന്തത്തിന്റെ ഫലമാണോ പിന്നീട് എത്ര ആളുകൾക്കാണ് മക്കളില്ലാതിരുന്നിട്ടുള്ളത്? നഊദു ബില്ലാഹ്. കല്യാണം കഴിഞ്ഞാൽ എന്തേ മക്കളുണ്ടായാല്, ഒരു മാസം കൊണ്ട് ഗർഭിണിയായാൽ എന്താ, 2 മാസം കൊണ്ട് ഗർഭിണിയായാൽ എന്താ, അത് അല്ലാഹു തരുന്നതാണെന്ന് പറഞ്ഞ് അത് സ്വീകരിക്കേണ്ടതിന് പകരം അതിനെ വയറ്റിന്റെ ഉള്ളിൽ വെച്ച് കൊല്ലുന്നവരില്ലേ, നഊദു ബില്ലാഹ്. റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കോ, റബ്ബിലേക്ക് പാപമോചനത്തെ തേടിക്കോ. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി അല്ലാഹുവിലേക്ക് മടങ്ങിക്കോ. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രഭാത സമയത്തെ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റിട്ട് എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരണേ റബ്ബേ എന്ന് കരഞ്ഞ് പരക്കരപ്പതേ പറഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി റബ്ബിലേക്ക് തൗബ ചെയ്ത് മടങ്ങിക്കോ. അല്ലാഹു നമ്മുടെ തൗബയെ അല്ലാഹു സ്വീകരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് സ്വന്തം മക്കളെ കൊന്നവരാണ്, സ്വന്തം മക്കളെ കൊന്നവരാണ്. നഊദു ബില്ലാഹ്. ഗർഭം ധരിച്ചവരെ സ്വന്തം വയറ്റിന്റെ ഉള്ളിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊല്ലുന്നവരില്ലേ, നഊദു ബില്ലാഹ്. അല്ല പൊരുത്തപ്പെടുമോ? അല്ല തൃപ്തിപ്പെടുമോ? അവരാണ് അതേ ആ ഭയാനകരമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നവര്.